നമസ്കാരം എല്ലാ യൂട്യൂബ് പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ട്രഡീഷണൽ ചന്ദ്ര ഹെൽത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് വൃക്ക രോഗത്തിനുള്ള ഏതാനും ചില ഔഷധങ്ങളെ കുറിച്ചാണ്. ഒരുപാട് പേർക്ക് ഇന്ന് വൃക്ക രോഗങ്ങൾ കൂടി വരുന്നുണ്ട്. നമ്മുടെ അകത്ത് ശരീരത്തിൽ ചേരുന്ന കെമിക്കലുകളാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ക്രമാതീതമായിട്ട് ഇതിൻ്റെ അളവ് വർദ്ധിക്കുന്നത്? ഡയാലിസിസ് പേഷ്യൻറ്റുകൾ കണ്ടമാനം കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. 10,000-കണക്കിന് ആളുകളിലേക്കാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ശരിക്കും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ ചിന്തിച്ചുകൊള്ളുക. അപ്പോൾ പണ്ട് നമ്മളൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഔഷധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അത് ശരീരത്തിന് യാതൊരു ദോഷങ്ങളും നമുക്ക് വരുത്തിയിരുന്നില്ല. പണ്ട് കാലത്ത് നമ്മളതെല്ലാം ഉപയോഗിച്ച് പോകുന്നു. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവം മനുഷ്യന്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഔഷധങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പം ആ ഔഷധങ്ങളാണ് പഴയ കാലത്തൊക്കെ ജനങ്ങളെ ആരോഗ്യത്തോടെ പിടിച്ചു നിർത്തിയത്. ഇന്നും ഒരുപാട് പേർ അത്തരത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ട് ഈ ഔഷധങ്ങൾ സഹായിക്കുന്നുണ്ട്. കാരണം ആയുർവേദ ഔഷധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അനുഭവത്തിലൂടെ മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആദ്യം നമുക്കത് കേൾക്കുമ്പോൾ ആദ്യം പുച്ഛമായിട്ടൊക്കെ തോന്നും. എന്നാൽ ഈ ഔഷധങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മറ്റൊന്നിലും നമ്മൾ ആശ്രയിക്കാൻ പോകില്ല. ഒരു തിരിച്ചറിവാണ് അതിനകത്ത് നമുക്ക് ലഭിക്കുന്നത്. അപ്പം നല്ല അനുഭവമുള്ള ആളുകൾക്ക് ആയുർവേദ ഔഷധങ്ങൾ ജീവനാണ്. അതിൻ്റെ ഔഷധ ഗുണം അവർ മനസ്സിലാക്കുന്നുണ്ട്. അത് വിശ്വാസത്തിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് അതിൽ മനസ്സിലാക്കുമ്പോൾ, അനുഭവം കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ അതിൽ വിശ്വസിക്കുകയുള്ളൂ. അതുവരെ നമുക്ക് അതിനോടൊക്കെ ഒരു എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഇന്ന് ഈ കോവിഡ് കാലത്തൊക്കെ നമുക്ക് ഒത്തിരി തിരിച്ചറിവുകൾ ലഭിച്ചു. ഒരുപാട് പേർ ആയുർവേദ ഔഷധങ്ങളൊക്കെ തേടി നടക്കുന്ന ഒരവസ്ഥയിലേക്ക് വരാനും സ്വന്തം കാര്യങ്ങൾ നോക്കാനും എല്ലാം അവർക്ക് സാധിക്കുന്നുണ്ട്. കാരണം സ്വയം പര്യാപ്തയിൽ എത്തിച്ചേരാനായിട്ട് ഈ കാലഘട്ടത്തിൽ അത് സാധിക്കുന്നുണ്ട്. മിക്ക രോഗങ്ങൾക്കും ഇതൊന്നും ഇപ്പോൾ ലഭിക്കുന്ന ഈ അറിവുകളൊന്നും പുതിയ അറിവുകളല്ല കേട്ടോ. കാരണം ഇതെല്ലാം പഴമക്കാർ ബാക്കി വെച്ചു പോയിട്ടുള്ള അറിവുകൾ മാത്രമാണ് ഇന്ന് നമ്മുടെ കൈകളിലൊക്കെ വന്നു ചേരുന്നത്. ഒന്നും പുതിയ അറിവുകളല്ല. പഴയ കാലത്ത് പുസ്തകങ്ങളിലും ഗ്രന്ഥങ്ങളിലും വൈദ്യന്മാരും ഒക്കെ പാരമ്പര്യമായിട്ട് കൊണ്ടുവന്ന ആദ്യത്തെ ചികിത്സയാണ് ആയുർവേദ ചികിത്സ. അപ്പം ഈ ആയുർവേദ ചികിത്സയിലുള്ള ഒത്തിരി ആളുകളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനൊക്കെ ആയിട്ട് സാധിക്കും. നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണം. നല്ല മർമ്മ ചികിത്സ അല്ലെങ്കിൽ നല്ല ആയുർവേദ ചികിത്സയൊക്കെ കിട്ടുന്നില്ല എന്നുള്ളത് വലിയ വാസ്തവം തന്നെയാണ്. പലരും പരസ്യത്തിലൂടെയൊക്കെ കബളിപ്പിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് മോടികളും ആർഭാടങ്ങളിലൊക്കെ ചെന്നപ്പെട്ട് ഒത്തിരി പൈസ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ചികിത്സയിൽ പാരമ്പര്യമായിട്ട് കൊണ്ടുപോകുന്ന ആളുകൾ വളരെ കുറവാണ് എന്നുള്ളതും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പലർക്കും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ വരുമ്പോൾ ഇതിലൊക്കെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളും ഉണ്ട്. കാരണം അത് യഥാർത്ഥ വൈദ്യന്മാരെ, യഥാർത്ഥ പാരമ്പര്യ വൈദ്യന്മാരെ, യഥാർത്ഥ ചികിത്സ അറിയാവുന്ന ആളുകളെ കണ്ടെത്തുന്നതിലുള്ള കുഴപ്പങ്ങളാണ് ഇതിനകത്തുള്ളത്. എല്ലാവരും പരസ്യങ്ങളുടെ പുറകെയാണ് പോകുന്നത്. കാരണം അവരെ തേടിയെത്തുമ്പോൾ ചിലപ്പോൾ വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അവരുടെ കയ്യിൽ കഴിവ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒരുപാട് പൈസയൊക്കെ മുടക്കി പരസ്യങ്ങളൊക്കെ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കാനുള്ള കഴിവൊന്നും അവർക്കുണ്ടാവില്ല. ഇത് ഈ പണ്ട് കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വൈദ്യന്മാരായിരുന്നല്ലോ ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത് പാരമ്പര്യമായിട്ട്. അപ്പോൾ എല്ലാ ചതവോ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഓടി വൈദ്യൻ്റെ അടുക്ക് വന്നു ചികിത്സാ സഹായം നേടി രോഗം സുഖപ്പെട്ട് അവർ വീട്ടിൽ പോകും. അപ്പോൾ വർഷങ്ങളോളം അവരങ്ങനെ പേരും പ്രശസ്തിയൊക്കെ നേടി അങ്ങനെ കുടുംബത്തിൽ അങ്ങനെ വളരെ ഒരു കഷ്ടപ്പാടിലൂടെയാണ് അന്ന് അവർ ചെയ്തിരുന്നത്. കാരണം അന്നെന്ന് പറഞ്ഞാൽ വെറും സേവനം മാത്രമാണ്. നമ്മൾ വലിയ പൈസയോ കാര്യങ്ങളോ ഒന്നും അന്നത്തെ കാലത്ത് മേടിച്ചിരുന്നത്. അതൊരു സേവനം എന്ന രീതിയിലാണ് അന്നത്തെ വൈദ്യന്മാരത് ചെയ്തിരുന്നത്. അവർ തന്നെ പൈസ മുടക്കി ആളെ നിർത്തി മരുന്ന് ഇടിച്ച് പൊടിച്ച് ചതച്ച് കണ്ടെത്തി അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് ആ വീട്ടിലുള്ള ആളുകൾ ആ സേവനം നടത്തിയിരുന്നത്. അപ്പോൾ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതിന് മക്കളാണെങ്കിലും അതിൻ്റെ തലമുറകളാണെങ്കിലും അത് ഏറ്റെടുക്കാതെ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വലിയ വരുമാനമോ കാര്യങ്ങളോ ഒന്നും ലഭിക്കുന്നില്ല. പേരും പ്രശസ്തി ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ പറ്റാതെ വന്നു തലമുറകളിലേക്ക്. അവർ മറ്റു ജോലികളിലേക്കൊക്കെ തലമുറകൾ പോയി പാരമ്പര്യം ഏറ്റെടുക്കാതെയൊക്കെ നമുക്ക് നഷ്ടമായി പോയി. ഈ ഔഷധങ്ങളെക്കുറിച്ചുള്ള അറിവുകളൊക്കെ നഷ്ടമായി പോയി. എന്നാൽ അവിടെ ഇവിടെയായിട്ട് പല കുടുംബങ്ങളിലും അത് കണ്ടിന്യൂസ് ആയിട്ട് പിടിച്ചു നിർത്തിയത് കൊണ്ടാണ് ഇന്നും പലർക്കും പല അറിവുകളും ലഭിക്കുന്നത് തന്നെ. അപ്പോൾ വൃക്ക രോഗങ്ങൾ ഉണ്ടാവാതെ നമ്മൾ ഒരുപാട് കെമിക്കൽ നമ്മുടെ ഉള്ളിൽ പോകാതെ ശ്രദ്ധിക്കണം.
പണ്ടൊക്കെ കുറച്ച് മരുന്നുകളൊക്കെ, ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഒരുപാട് മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നവരോട്, ഒരുപാട് കെമിക്കൽ അടങ്ങിയ ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കുന്ന, ഒന്നും ശ്രദ്ധയില്ലാതെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഔഷധങ്ങൾ കഴിക്കുവാണെങ്കിൽ നമുക്കൊരു ഗുണം എന്ന് വെച്ചാൽ ഇതിനെയൊക്കെ ശുദ്ധീകരിക്കാൻ കഴിയും നമുക്ക്. വൃക്കരോഗം രോഗിയായ ഒരു വ്യക്തിയാണ് ഉള്ളതെങ്കിൽ ആ വ്യക്തിക്ക് നാച്ചുറലായിട്ടുള്ള ഔഷധങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വൃക്കയെല്ലാം ശുദ്ധീകരിക്കാനും ആ കെമിക്കലെല്ലാം പോയിട്ട് അവരുടെ ഓൾ ബോഡിയിൽ ഒരു മാറ്റം വരാനൊക്കെ ആയിട്ട് സാധിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ഈ ഔഷധങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു ശുദ്ധീകരണം നടക്കും. കാരണം പല ഗുണം അതുകൊണ്ടുണ്ട്. മൊത്തത്തിലുള്ള ഒരു ശുദ്ധീകരണം നമ്മുടെ ആന്തര അവയവങ്ങൾക്കെല്ലാം ലഭിക്കുന്നു എന്നുള്ളതാണ് നാച്ചുറലായിട്ടുള്ള ഔഷധങ്ങളുടെ ഗുണം. ഇനി നമുക്ക് അതിലുള്ള ഔഷധങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിറ്റമൃതം അഥവാ അമൃതം. ഡയലും കിട്ടി നമ്മളത് ചതച്ച് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഓൾ ബോഡിയിലുള്ള ഫങ്ഷനിങ്ങിനൊക്കെ നല്ലൊരു ഗുണം ചെയ്യുന്ന ഒരു ഔഷധമാണ്. വൃക്കയ്ക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കാലിന് നീരായിട്ട് ഒക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. പിന്നെ കണ്ടടങ്ങളിൽ നീരൊക്കെ വരുന്നത് വൃക്ക തകരാറിലാവുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെയാണെങ്കിലും നമ്മുടെ വൃക്ക ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നാച്ചുറലായ ഔഷധങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ അമൃത് നല്ലൊരു ഔഷധമാണ്. പിന്നെ മുരിങ്ങാത്തൊലിയുടെ വേര്, അത് കഷായം വെച്ചിട്ട് നമുക്ക് 2 നേരം ഒരു 50 മില്ലി കഴിക്കാം. തിപ്പിലിയാണ് അതിനകത്ത് മേമ്പൊടിയായിട്ട് ചേർക്കേണ്ടത്. മറ്റൊരു ഔഷധമാണ് ഞെരിഞ്ഞില്. ഞെരിഞ്ഞിൻ്റെ വെള്ളം ധാരാളം കഴിക്കുന്നത് വൃക്കരോഗികൾക്ക് വൃക്കരോഗം മാറാനായിട്ട് ഒരുപാട് വൃക്കയൊക്കെ ശുദ്ധീകരിക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. അത് ഞെരിഞ്ഞിലിൻ്റെ പൊടി ആയാലും കുഴപ്പമില്ല. അത് തേനിൽ ചാലിച്ച് നമ്മൾ 1 ടീസ്പൂൺ 2 നേരം രാവിലെയും വൈകിട്ടും കഴിക്കുക. ഇനി മോരിൽ അഷ്ടചൂർണപ്പൊടി ചേർത്ത് കുറുക്കി ദിവസം 2 നേരം 1 ടീസ്പൂൺ വീതം കഴിക്കുക. അതായത് അഷ്ടചൂർണം എന്ന് പറഞ്ഞാൽ 8 കൂട്ടം ഔഷധങ്ങൾ ചേർന്നിട്ടുള്ള ഒരു പൊടിയാണ്. അത് മോരിൽ ചേർത്തിട്ട് നമുക്ക് 2 നേരം കഴിക്കുക. ഇനി പ്രസാരണി വേര് അരച്ച ഒരു വലിയ നെല്ലിക്കയോളം വലിപ്പത്തിൽ ഉരുട്ടിയെടുത്ത് കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് 2 നേരം കഴിക്കുക. മറ്റൊരു ഔഷധമാണ് കുമ്പളങ്ങയുടെ നീര് ധാരാളം കഴിക്കുന്നതും വൃക്ക രോഗികൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഔഷധമാണ്. അപ്പം ഇത്തരം അറിവുകളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. എല്ലാത്തിൽ നാച്ചുറലായിട്ടുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ ധാരാളം ലഭിക്കും. ഇന്ന് പലരും ആയുസ് എത്താതെയാണ് മരിച്ചു പോകുന്നത്. പരീക്ഷണ വസ്തുവായി തീർന്നാണ് അവർ മരിക്കുന്നത്. 50-60 ആരും കഴിക്കുന്നില്ല. അധികവും സ്ത്രീകൾക്കാണ് ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട്. അവരും ശ്രദ്ധിക്കുക. നമ്മൾ ആർഭാടം കാണിക്കുന്നത് നമ്മുടെ ആരോഗ്യം രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. സാധാരണമായിട്ട് എല്ലാവരും വിചാരിക്കുന്നത് അയ്യോ 50 വയസ്സായി 60 വയസ്സായി രോഗിയായിരുന്നു, അതങ്ങ് മരിച്ചുപോയി, അവർക്ക് ശ്വാസം മുട്ടലായിരുന്നിട്ട് ഒരുപാട് മരുന്നൊക്കെ കഴിച്ചാണ് എന്ന് പറയും. എന്നാൽ ഈ രോഗത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനല്ല ശ്രമിക്കുന്നത്. വളരെ സ്വാഭാവികമായിട്ട് അയ്യോ ഒരു വയസ്സായി മരിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥയിലൊക്കെയാണ് എല്ലാവരും പോകുന്നത്. അപ്പം അത് സ്വാഭാവിക മരണമായിട്ടൊക്കെയാണ്. പലരും എന്നാൽ ആയുസ്സെത്താതെയാണ് മരിക്കുന്നത്. വലിയൊരു സത്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം അറിവുകളൊക്കെ ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.